മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ കേരളത്തിൽ നിലവിലുള്ള മുഹിയുദ്ദീൻ മാല അത് പാടൽ പാടിയാൽ പുണ്യം കിട്ടുന്ന കാര്യമാണോ? മുഹിയുദ്ദീൻ മാല എന്നാ എന്താണ് നിങ്ങൾക്കറിയോ? എന്തോ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞ കാര്യത്തിന് പിന്നെ എന്തോ അറിയാണ്ട് പിന്നെ ചോദിക്കാനാണ് നിങ്ങൾ? എന്തോ അറിയാതെ ചോദിക്കാൻ പറ്റുമോ? അതെന്താണ് മുഹിയുദ്ദീൻ മാലിന്റെ ഉള്ളടക്കം നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നാ ചോദിക്കുന്നത്? നിങ്ങൾ അതും പറഞ്ഞിട്ട് അവസാനം പറയും എനിക്ക് അങ്ങനെയുണ്ടോ ഇല്ലയോ? മുഹിയുദ്ദീൻ മാല എന്താണെന്ന് അറിയാതെ ആ ചോദ്യം അസ്ഥാനത്താണ്. മുഹിയുദ്ദീൻ മാല എന്താണെന്ന് അറിഞ്ഞിട്ടേ ആ ചോദ്യത്തിന് പ്രസക്തി ഉള്ളൂ. അതുകൊണ്ട് തിരിച്ചു തരണം. എന്താ മുഹിയുദ്ദീൻ മാല? നിങ്ങളത് തിരിച്ചു തരാതെ എങ്ങനെ ചോദ്യം മനസ്സിലാക്കാൻ സഹോദരൻ? മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ മധു പറഞ്ഞത്, അതെ മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ മധു പറഞ്ഞാൽ പുണ്യം കിട്ടും. കിട്ടും, ആ കിട്ടും. അപ്പൊ അതിനകത്തൊരു അത് മനസ്സിലായി നിങ്ങൾക്ക്? അത് നിങ്ങൾ ചോദിക്കുന്നത് അറിയാൻ വേണ്ടിയല്ലേ. മുഹിയുദ്ദീൻ ഷെയ്ഖ് സ്വാലിഹായ ഒരു വലിയാണ്. സ്വാലിഹായ ഒരു വലിയന്റെ മധു പറഞ്ഞാൽ പുണ്യം കിട്ടും. മറുചോദ്യം, ഇനി മറുചോദ്യം പറയ. 300 വർഷങ്ങൾക്ക് ശേഷം പ്രവാചകൻ പറഞ്ഞ 3 നൂറ്റാണ്ട്, ഉത്തമ നൂറ്റാണ്ട് എന്ന് പറഞ്ഞാൽ 100 കഴിഞ്ഞ ഹിജ്റ 428 ജനിച്ച 420 ജനിച്ച മുഹിയുദ്ദീൻ ഷെയ്ഖിനെ വിശ്വസിക്കൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് ഒരു ബാധ്യതയുള്ള കാര്യമല്ല. ഇവര് അദ്ദേഹത്തിന്റെ മതിവ് പാടിയ പുണ്യം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്ലാമികമായിട്ട് അതിന് തെളിവ് എന്തെങ്കിലും ഉദ്ധരിക്കാനുണ്ടോ? നിങ്ങൾക്ക് എന്ത് തെളിവ് പറഞ്ഞാലാ ബോധ്യപ്പെടുക? തെളിവ് നിങ്ങൾ ആധികാരികമായിട്ട് പറയണം, എനിക്ക് വിശ്വസിക്കാം. ഏത് തെളിവ് പറഞ്ഞാലാ നിങ്ങൾക്ക് ബോധ്യപ്പെടുക? നിങ്ങൾ പറഞ്ഞു വരുമ്പോ അവസാനം പറയുന്നത് ഞാൻ പഠിക്കട്ടെ ബോധ്യപ്പെടുത്തിയെന്നാണ്. നിങ്ങൾക്ക് ഏത് തെളിവാ പറഞ്ഞു തരേണ്ടത്? വേറെ ഞാൻ പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ, എനിക്ക് മനസ്സിലായ കാര്യം എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. അതേ സുഹൃത്തെ, നിങ്ങൾ വാശിയിൽ പറഞ്ഞിട്ട് ഫലല്ല. നിങ്ങൾ ഈ പറയുന്നത് വാശിയിലല്ല, നമ്മളിങ്ങനെ ചോദ്യം ചോദിച്ചാൽ പരിചയമൊന്നുമില്ല. അല്ല, ചോദ്യം ചോദിക്കാനെ പരിചയപ്പെടുത്തുകയാണ്. ഇപ്പോ ചോദ്യം ചോദിക്കുമ്പോ മഹാത്മാക്കളുടെ പുണ്യം പറയലും പുണ്യമുള്ളതാണ് എന്നതിന് എന്ത് തെളിവാണ് നിങ്ങൾക്ക് തരേണ്ടത് എന്നുള്ളത് നിങ്ങൾ എന്താ പ്രതീക്ഷിക്കുന്നത്? എന്താണ് എങ്ങനെയാണ് തെളിവെന്ന് ഉദ്ദേശിച്ചത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. എന്നാ ഞാൻ പറഞ്ഞുതരാം. എന്നാ ഒന്ന് കേൾക്കുന്ന നിനക്ക് നിങ്ങൾ ചോദ്യം മനസ്സിലാക്കുന്ന ആളല്ലേ. ഇത്തരം കർമ്മങ്ങളുടെ പുണ്യമുള്ളതാണോ പുണ്യമുള്ളതല്ലേ എന്ന് ചർച്ച ചെയ്യുന്നത് കർമ്മശാസ്ത്രം എന്ന് പറയുന്ന കിതാബുകളാണ്. കർമ്മശാസ്ത്ര കിതാബുകളിൽ സ്വാലിഹീങ്ങളായ സദ്വൃത്തരായ ആളുകളെ പ്രകീർത്തിക്കുന്നത് പുണ്യമുണ്ട് എന്ന് വിവരിച്ചിട്ടുണ്ട്. മനസ്സിലായ? അങ്ങനെയാ പുണ്യം ചോദിക്കാം. നമ്മളെ കർമ്മത്തിന്റെ പുണ്യങ്ങൾ വിവരിക്കുന്ന കിതാബും വിഷയവും കർമ്മശാസ്ത്രമാണ്. ഇതൊന്നും പഠിക്കാതെ ഒരുപാട് പ്രസംഗം കേട്ടിട്ട് വന്ന പിഴവാണ് നിങ്ങൾ ഈ ചോദിക്കുന്നതിലെ പിഴവ്. കർമ്മശാസ്ത്രത്തിലെ വിഷയം കർമ്മശാസ്ത്രത്തിലെ തെളിവ് പറയാം. ഭാഷയിലെ വിഷയം ഭാഷാശാസ്ത്രത്തിലെ തെളിവുകൊണ്ടാ പറയാം. ആയത്തിലെ വിഷയം ആയത്തുകൊണ്ടാ തെളിവ് പറയാം. വിശ്വാസശാസ്ത്രത്തിലെ വിഷയം വിശ്വാസശാസ്ത്രം കൊണ്ടാ തെളിവ് പറയാം. ഇവിടെ നിങ്ങൾ ചോദിച്ചത് നല്ല മഹാത്മാക്കളായ ആളുകളിൽപ്പെട്ട മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ മധുഹ് പറഞ്ഞാൽ പുണ്യം കിട്ടുമോന്നാ. മധുഹ് പറയില്ലെന്നതൊരു കർമ്മമാണ്. ആ കർമ്മത്തിന് പുണ്യം കിട്ടും എന്നത് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. നമുക്കത് ഇസ്ലാമികപരമായിട്ട് അദ്ദേഹത്തെ വിശ്വസിക്കല് നമ്മുടെ ബാധ്യപ്പെട്ട കാര്യമല്ല എന്ന് വെച്ചാൽ ഇത് മുഹിയുദ്ദീൻ ഷെയ്ഖ് ഒരാൾ ജീവിച്ചിട്ടെന്നല്ല നിങ്ങൾ വിശ്വസിച്ചാൽ കാഫിറാവൂല എന്നല്ലേ പറയുന്നത്? ആ അതേക്കോട്ടെ, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഞങ്ങൾ വലിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മുഹിയുദ്ദീൻ ഷെയ്ഖ് ജീവിച്ചിട്ടുണ്ട്. അത് ഇന്ന ചരിത്രത്തിലാണെന്ന് നിങ്ങളും പറഞ്ഞു. ഹിജറ 400 എന്നൊക്കെ നിങ്ങൾ പറഞ്ഞില്ലേ. അങ്ങനെ വിശ്വസിച്ച ഒരാൾ വലിയായി ഞങ്ങൾ മനസ്സിലാക്കുന്ന അള്ളാഹുവിന്റെ ഇഷ്ടക്കാരനാണ്, മഹാത്മാവാണ്. മഹാത്മാവിനെ മതിഹി ചെയ്താൽ പുണ്യം കിട്ടുമെന്ന് ഞങ്ങളെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ ഉണ്ട്. എല്ലാ പണ്ഡിതന്മാരുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലും ഉണ്ട്. അദ്ദേഹത്തിന്റെ ആ ചരിത്രത്തിൽ പറയണ അള്ളാഹുവിന്റെ സഹായവും മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ സഹായവും ഒന്നാണെന്ന് പറയുന്നത് അത് പറഞ്ഞിട്ടില്ല. ഒരു 20 മിനിറ്റ് എനിക്ക് സമയം തരുവാണെങ്കിൽ ഞാൻ സഹാനോട് ഹാജരാക്കാം. എപ്പോഴും ചോദിച്ചോളി. അതെ, ആ പറഞ്ഞ അള്ളാഹുവിന്റെ സഹായം എന്റെ സഹായം എന്താണെന്ന് മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ മാലയുടെ വിശദീകരണത്തിൽ പറഞ്ഞിട്ടുണ്ട്. മാലയിൽ പറഞ്ഞിട്ടില്ല. 20 മിനിറ്റ് സമയം എനിക്ക് തന്നാൽ ഞാൻ ഇവിടെ ഇത്രയും ജനങ്ങൾക്ക് മുന്നിൽ ഹാജരാക്കാം. ഒന്നിന് നിങ്ങൾ പറയുന്നത് മുഹിയുദ്ദീൻ മാല ഇവിടെ തന്നെ വേഗം കിട്ടുന്നതാ ഏട്. ഏടിലെ മുഹിയുദ്ദീൻ മാലയിൽ അങ്ങനെ ഇല്ല. ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇത്ര ആൾക്കാർ സാക്ഷിത്തിക്കൊണ്ടാ പറഞ്ഞു. ആ ഉണ്ടെങ്കിൽ കൊണ്ടുവരിക, അപ്പൊ നോക്കാം നമുക്ക്. 20 മിനിറ്റ്, ആ 20 മിനിറ്റ് എന്നാ ഇവിടെ 3 മണിക്ക് കഴിഞ്ഞാൽ തീരും. നിങ്ങൾക്ക് തീർത്തരാൻ കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ 3 മണിക്ക് സുഹൃത്തെ, ഏ 3 മണിക്ക് ഈ പരിപാടി നിർത്തും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ബോധനൻ 20 മിനിറ്റ് കഴിഞ്ഞ് രേഖയുമായി വരാമെന്ന് പറഞ്ഞ ആള് വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് ഈ യോഗത്തിന്റെ പേരിൽ, സദസ്സിന്റെ പേരിൽ എല്ലാവർക്കും വേണ്ടി ഒരു 5 മിനിറ്റ് സമയവും കൂടെ അനുവദിച്ച് നമുക്ക് പിരിയാം. 5 മിനിറ്റിൽ കൂടുതൽ ദീർഘിപ്പിക്കാൻ നമുക്കെല്ലാം നിൽക്ക സൗകര്യമാണെങ്കിലും സദസ്സ് അത് ബുദ്ധിമുട്ടായി കരുതും എന്നതുകൊണ്ട് ഈ സഹോദരൻ ഒരല്പം നേരത്തെ തന്നെ ആലോചിച്ചുറച്ച് ആ വേണ്ട സൗകര്യങ്ങളും രേഖയുമായി വരേണ്ടതായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു അപാകത കൊണ്ട് അല്ലെങ്കിൽ ഒരു ശ്രദ്ധ കുറവ് മുഖേന ഒരു സംഘം മുഴുവനും വിഷമിക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഇതിനിവിടെ പ്രദർശിപ്പിക്കാനും ചോദിക്കാനും അവസരം കൊടുത്തില്ലെങ്കിൽ മറു പ്രചരണം ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് 5 മിനിറ്റ് നേരം ആ സഹോദരന് വേണ്ടി ഈ സംഘം അനുവദിക്കുകയാണ്. എല്ലാവരും ആ ഒരു സഹോദരൻ സത്യം ബോധ്യപ്പെടട്ടെ എന്ന് കരുതി ക്ഷമിക്കണം എന്നറിയിച്ച് 5 മിനിറ്റിന്റെ ശേഷം ഈ യോഗം പിരിച്ചുവിടും.
ഇതിൽ പറഞ്ഞിരിക്കുന്നത് മാല മാല വായിക്കണം മാല വെച്ചാൽ മതി മാല മുഹയ്യദ്ദി മാല വായിക്കുക മാലയുടെ വിശദീകരണം മാല മാലയാണ് നിങ്ങൾ പറഞ്ഞു മാലയിലില്ലാന്നാ ഞാൻ പറഞ്ഞു അത് വായിക്കും മാലയില് മാലയിൽ അതില്ലാന്നാ ഞാൻ പറഞ്ഞത് മാലയിൽ ഉണ്ടെന്നാ നിങ്ങൾ പറഞ്ഞു മാല വായിക്കും പുസ്തകം വായിക്കാൻ പറ്റില്ല മാല വായിക്കും ഇത് കേരളത്തിലെ മുസ്തഫൽ ഫൈസ് ഇറക്കിയ പുസ്തകം നിന്നോട് പറയണ്ട മാലയിൽ ഉണ്ടോന്നാ നിങ്ങൾ പറഞ്ഞേ മാലയിൽ ഇല്ലാന്നാ ഞാൻ പറഞ്ഞേ മാലയിൽ ഉണ്ട് എന്നാ നിങ്ങൾ പറഞ്ഞു മാല വായിക്കും മാലയുടെ വിശദീകരണത്തിലാണ് പറഞ്ഞത് വിശദീകരണം ഓരോരുത്തർക്കും നൽകാവുന്നതാണ് നിങ്ങൾ മാല വായിക്കും സുഹൃത്തെ മാല വായിക്കാനല്ലേ നിങ്ങൾ പോയത് മാല കൊണ്ടുവരാൻ അതിൽ ഞാൻ വടക്ക് കിട്ടുമല്ലോ മാല എന്ന് പറഞ്ഞു മാല വായിക്കും മാല വായിക്കും മാല വായിക്കും പറഞ്ഞിരിക്കുന്ന വിശദീകരണം നിങ്ങൾ കേൾക്കണം മാല വായിക്കൂ സഹോദരൻ ഞാൻ പറഞ്ഞ വാദം ഏത് നിങ്ങൾ പറഞ്ഞത് മാലയിലുണ്ട് എന്നാണ് ഞാൻ വായിക്കും ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞത് കേട്ടിട്ട് പറഞ്ഞോ ഞാൻ പറഞ്ഞത് അള്ളാഹുവിന്റെ സഹായവും മുഹിദീഷകിന്റെ സഹായവും ഒന്നാണെന്ന് മാലയില് ഉണ്ടെന്നാ പറഞ്ഞ ഇതെന്നേത് മാല വായിക്കൂ ഇത് മാലയാണ് ഇത് അതെ വായിക്കും മാലയുടെ വിശദീകരണമാണ് ഇത് മാല വായിക്കൂ മാല വായിക്കൂ മാലയിലുണ്ട് ഞങ്ങൾ പറഞ്ഞ മാല വായിക്കൂ ശരിയായ ഉത്തരവല്ലേ എന്താ സുഹൃത്തെ പറയുന്നത് മാലയിലുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞു മാല വായിക്കൂ ഞാൻ പറഞ്ഞ കാര്യം വായിച്ചു കേൾപ്പിക്കാൻ തയ്യാറാണ് നിങ്ങൾ അംഗീകരിക്കാൻ പറ്റുമോ നിങ്ങൾ മാല വായിച്ചാൽ ഞങ്ങൾ മാല വായിച്ചാൽ അംഗീകരിക്കും സഹോദര മാല വായിച്ചോളൂ മൈക്ക് പിടിച്ചോളൂ മൈക്ക് കൊടുത്തോട്ടെ മാല വായിക്കേ മാലയിലില്ല നിങ്ങൾ സംഭവിച്ചോ ഏ തർക്കിക്കണ്ട വേണ്ട ബഹളം ഉണ്ടാക്കണ്ട അയാളെന്താ മതി കൊടുക്കേ മൈക്ക് കൊടുക്കേ മൈക്ക് കൊടുക്കേ അദ്ദേഹത്തിന് കൊടുക്കേ മൈക്ക് ഞാനിവിടെ സംസാരിച്ചത് ഇവിടെ നമുക്ക് ഇവിടെ ആർക്കും ജയിക്കാനോ തോക്കാനോ ഒന്നുമല്ല ഞാൻ പഠിച്ചു വെച്ചാണ് കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടി തന്നെ വന്നേക്കണം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ ഈ തെളിവെടുത്തോണ്ടേക്കണം അതുകൊണ്ടാ നിങ്ങൾ ഇതിന് നല്ലൊരു വിശദീകരണം തന്നാണ്ടല്ലോ നിങ്ങൾ പറഞ്ഞ സത്യമാണെന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ അംഗീകരിക്കും ഇതിപ്പോ ഇത്രയും ജനങ്ങളും നിങ്ങൾക്ക് ഇഷ്ടം വേണ്ടി മാത്രം നിങ്ങൾ അംഗീകരിച്ചാൽ നിങ്ങൾ ഇത്രയും 4 മണിക്കൂറോടെ വിശദീകരണം നടത്തിയില്ലേ അതിന് ഒരു ചെറിയൊരു വാക്ക് പറഞ്ഞാൽ അതിനൊരു വിശദീകരണം തന്നെ ഉറപ്പുണ്ടോ ഈ ഇതിലുള്ള കാര്യം എന്റെ സ്വന്തമായിട്ടുള്ള കാര്യമല്ല നിങ്ങളത് കഴിഞ്ഞാൽ നിർത്തി എന്നിട്ട് എനിക്ക് പറയാനാണ് കഴിഞ്ഞോ നിങ്ങൾ കഴിഞ്ഞോ നിങ്ങൾ ഇവിടെ പറഞ്ഞത് മുഹയ്യദ്ദീൻ മാലയിൽ ഇങ്ങനെ ഒരു വരി ഉണ്ട് എന്നാണ് മുഹയ്യദ്ദീൻ മാലയിൽ ഇല്ല എന്ന് ഞാൻ പറഞ്ഞു അതിന് മുഹയ്യദ്ദീൻ മാല കൊണ്ടുവരാൻ ഞാന് 20 മിനിറ്റ് തന്നാൽ കൊണ്ടുവരാന്നാ പറഞ്ഞ് മുഹയ്യദ്ദീൻ മാലയിൽ ഉണ്ടെങ്കിൽ അത് വായിക്കുന്നാ പറഞ്ഞ് അതിലില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം ബാക്കി നമുക്ക് നോക്കാം മുഹയ്യദ്ദീൻ അകുടിക്ക് മൈക്ക് കൊടുക്കും മൈക്ക് കൊടുക്കേ കേൾക്ക് മുഹയ്യദ്ദീൻ മാല വായിച്ചാൽ മതി സാഹിബേ ഉസ്താദ് അങ്ങനെ പറഞ്ഞ ശരിയല്ല എന്നതിലോ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ പുസ്തകം എടുത്തിട്ട് അതിനകത്ത് ഇന്നത് മാത്രം വായിക്കണം എന്ന് അർത്ഥമല്ല പ്രസിദ്ധീകരണം അല്ല സുഹൃത്തെ നിങ്ങൾ പറഞ്ഞത് മുഹയ്യദ്ദീൻ മാല എന്ന് പറയുന്നത് കോഴിക്കോട്ടെ മുഹമ്മദ് ഖാദി ഉണ്ടാക്കിയ മാലയാണ് പേരും തുതിയും സലാവാത്തും അതിനാൽ തുടങ്ങുന്ന അങ്ങനെ പാടാൻ പറ്റുന്ന വരി ഒറ്റ ഒന്നുണ്ടെങ്കിൽ വായിക്കും സുഹൃത്തെ അത് ഒറ്റ വരി വായിക്കും ഒന്നിലും മൗലി ഇത് തെറ്റാന്ന് പറയണം പറയുന്നത് അല്ല ഒന്നിലും എഴുതിയ ആള് എഴുതി വെച്ചാണ് തെറ്റാന്ന് പറയാം ഏതാ നിങ്ങൾ എഴുതിയത് മാല വായിച്ചിട്ടില്ലല്ലോ വായിച്ചിട്ടില്ലേ ബാക്കി പറ വായിക്കും മാല മാല വായിക്കേ അയാൾക്കെന്നോട് കേക്ക് അയാൾക്ക് അയാൾക്കാണ് പറ അയാൾക്ക് കുടിക്കും അയാൾക്ക് കുടിക്കും മാല വായിക്കും അതിശേഷം നിങ്ങൾ ചോദിച്ചോളൂ സഹോദര മാലന്റെ വ്യാഖ്യാനം നിങ്ങൾക്ക് വേറെ ചോദിക്കാം അത് ഓരോരുത്തർ എഴുതുന്ന വ്യാഖ്യാനല്ലേ മാല പറയൂ ആദ്യം പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മുടെ സമയം അതിക്രമിച്ചിരിക്കുകയാണ് പ്രിയമുള്ള സഹോദരങ്ങളെ ശ്രദ്ധിക്കണം പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മുടെ യോഗം പിരിച്ചുവിടുകയാണ് വളരെ അനുഗ്രഹീതമായ ഒരു സദസ്സ് അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഇവിടെ ഒരുമിച്ചുകൂടുകയും ഒരു സഹോദരൻ മാലയുടെ പേരിൽ വ്യാജമായ ഒരാരോപണം ഉന്നയിക്കുകയും അത് തെളിയിക്കാൻ മുജാഹിദ് പക്ഷത്തെ പ്രതിനിധി എന്ന നിലയ്ക്ക് അവർക്ക് സാധിക്കാതെ വരികയും ചെയ്ത നഗ്നമായ യാഥാർത്ഥ്യം ഈ സദസ്സിന് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ് അതുകൊണ്ട്